Hi, welcome back to Ronnie's Corner. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് സെറ്റപ്പ് മൊത്തത്തിൽ മാറിയിട്ടുണ്ട്. ഞാൻ അടുക്കളയിലാണ് നിൽക്കുന്നത്. ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ്. ഇന്ന് എൻ്റെ ഒരു കുക്കിംഗ് പരീക്ഷണമാണ്. പരീക്ഷണമല്ല, ഞാൻ ഒരുപാട് പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷ് തന്നെയാണ്. ചിക്കൻ പുലാവാണ്. സാധാരണ ചിക്കൻ പുലാവ് പോലെ അല്ല, ഇത് ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള ചിക്കൻ പുലാവാണ്. കോക്കനട്ട് ചിക്കൻ പുലാവ് എന്നാണ് ഈ ഡിഷിന് ഞാൻ ഇട്ടേക്കുന്ന പേര്. ഇനി ഇത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേരിടാം. അപ്പോൾ ഇത് ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു പുലാവാണ്. സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന പുലാവിനെക്കാട്ടിയും കുറച്ചുകൂടെ ഒരു വ്യത്യാസമായൊരു പുലാവാണ്. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. അപ്പോൾ കണ്ട ഇത്രയും സാധനങ്ങളാണ് ഇതിന് വേണ്ടത് മെയിനായിട്ട്. ഇതിൽ ഇവിടെ കേശുവിൻ്റെ ബഹളമാണ് ഈ സൈഡിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് കേൾക്കുന്നത്. അത് നിൽക്കുന്നത് തേങ്ങയാണ്. ഒരു 1.5 പിടിയോളം തേങ്ങ ഉണ്ട്. പിന്നെ കൊച്ചുള്ളിയുണ്ട്, പിന്നെ പച്ചമുളകുണ്ട്. നമ്മൾ ഈ ഒരു പുലാവിൽ എരിക്ക് വേണ്ടി ചേർക്കുന്നത് പച്ചമുളക് മാത്രമാണ്. അപ്പം എരി നമുക്ക് ഇഷ്ടത്തിന് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടേ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പം ഞാനൊരു 5 പച്ചമുളക് എടുത്തിട്ടുണ്ട്. വലിയ എരിയൊന്നും ഇല്ലാത്തതാണ്. പിന്നെ കൊച്ചുള്ളി ആണെങ്കിലും ഒരു 10-15 അല്ലിയോളം എടുത്തിട്ടുണ്ട്. പിന്നെ പുതിന ഇല ഉണ്ട്. ഇതിവിടെ തന്നെ പിടിച്ച പുതിന ഇലയാണ്. പിന്നെ മല്ലിയില, ഇത് കടയിൽ നിന്ന് വാങ്ങിയാണ്. അതുകൊണ്ട് തന്നെ ഇത് കേടായിപ്പോയി. അപ്പം കുറച്ചുകൂടെ മല്ലിയില എടുത്താലും കുഴപ്പമില്ല. ഒരു പിടിയൊക്കെ മല്ലിയില എടുക്കാം. എനിക്കിപ്പോൾ അത് കേടായിപ്പോയോണ്ട് അപ്പം ഞാനിത് കടയിൽ നിന്ന് വാങ്ങിയതുകൊണ്ട് തന്നെ എടുത്തപ്പോഴത്തേക്ക് അത് മൊത്തം അഴിവിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഉള്ളത് പറക്കി വെച്ചേക്കാണ്. അപ്പോൾ ഇത് കുറച്ചേ ഉള്ളൂ. ശരിക്കും പുതിന ഇലക്കാട്ടിയും കുറച്ചുകൂടി മല്ലിയില ഉണ്ടെങ്കിലായിരിക്കും ടേസ്റ്റ് കൂടുന്നത്. എനിക്കിപ്പോൾ ഇത്രയേ ഉള്ളൂ, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പം ഒരു പിടിയോളം മല്ലിയില എടുത്തു. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി, അതൊരു ഇഞ്ചി ഒരു 3-4 അല്ലിയും വെളുത്തുള്ളി ഒരു ചെറിയ കഷ്ണവും കൂടെയാണ് വേണ്ടത്. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. എന്നിട്ട് അരച്ചിട്ടാണ് പുലാവിൻ്റെ പരിപാടി നോക്കേണ്ട. അപ്പോൾ നമുക്ക് വഴറ്റാൻ പോവാം. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം, ഏതെങ്കിലും എണ്ണ. ഞാനിപ്പോൾ വെളിച്ചെണ്ണ തന്നെയാണ് എടുക്കുന്നത്. എന്നിട്ട് അതിലേക്ക് നമുക്ക് ആദ്യം ഇട്ട് കൊടുക്കേണ്ടത് കൊച്ചുള്ളിയാണ്. അരിഞ്ഞിട്ടൊന്നുമില്ല, അതങ്ങനെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. കൊച്ചുള്ളി ഇട്ടതിന് ശേഷം നമുക്ക് പച്ചമുളക് ഇടാം. 5 ചെറിയ പച്ചമുളകാണ്. എരിക്ക് വേണ്ടി നമ്മൾ പച്ചമുളക് മാത്രമേ ചേർക്കുന്നുള്ളൂ. അപ്പം നമ്മൾ എരി കൂടുതലാണെങ്കിൽ പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടണം. എന്നിട്ട് തേങ്ങ ഇടാം. തേങ്ങ ഒരു 1.5 പിടിയോളം ഉണ്ട്. മല്ലിയിലയും പുതിനയിലയും ലാസ്റ്റ് ഇട്ടാൽ മതി. ഇതൊന്ന് വാടിയിട്ട് ഇട്ട് കൊടുക്കാം. ഭയങ്കരമായിട്ട് ഇത് വാടയൊന്നും വേണ്ട, ജസ്റ്റ് നമുക്ക് വഴറ്റി വരണം, അത്രേ ഉള്ളൂ. ഇളക്കി കൊടുക്കാം. 2 മിനിറ്റൊക്കെ വാട്ടിയിട്ടുണ്ട്. ഒരുപാടങ്ങ് വാട്ടി കഴിഞ്ഞിട്ടൊന്നുമില്ല. കണ്ടോ, ഉള്ളി തേങ്ങയൊന്നും മൂത്തൊന്നും പോയിട്ടില്ല, അതുപോലെ തന്നെ ഉണ്ട്. ചെറുതായിട്ടൊന്ന് വാട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കതിലേക്ക് പുതിന ഇല ഒരു 3 ചെറിയ തണ്ടാണ് ഇടുന്നത്. പിന്നെ മല്ലിയില അത്രയൊക്കെ തന്നെ ഉള്ളൂ. മല്ലിയില ശരിക്കും നമ്മൾ പുതിന ഇലയെക്കാട്ടിയും കുറച്ചുകൂടെ കൂടുതൽ ഇടുമ്പോഴാണ് ആ മല്ലിയിലയുടെ ഫ്ലേവർ നല്ലോണം വരുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം കുറച്ചുകൂടെ മല്ലിയില ഇടുവാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും. മല്ലിയില ഇഷ്ടമുള്ളവർ അപ്പോൾ അതുകൂടെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വാട്ടി കൊടുക്കുക. അപ്പോൾ അതായത് മൊത്തത്തിൽ ആ മല്ലിയിലയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. കണ്ടോ, പുതിന ഇലയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഇത് നല്ലോണം തണുത്തിട്ട് മിക്സിയിലിട്ട് ഒന്ന് അരച്ചെടുക്കണം. വെള്ളമൊന്നും ഒഴിക്കേണ്ട, അല്ലാതെ ഇനി അരച്ചെടുത്താൽ മതി. ഭയങ്കര മഷി പോലെയൊന്നും അരയാൻ വേണ്ട. ചെറിയൊരു തരിയൊക്കെ ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ തേങ്ങയുടെ കൂട്ടെല്ലാം ഒരു മിക്സിയുടെ ജാറിൽ ഇട്ടിട്ടുണ്ട്. ഇതിന് വെള്ളമൊന്നും ചേർക്കണ്ട, ജസ്റ്റ് ഇത് ഒന്ന് അരച്ചെടുത്താൽ മതി. പേസ്റ്റ് പോലെയൊന്നും അരയണ്ട, ചെറിയൊരു തരി ഇടുന്നാലൊന്നും കുഴപ്പമില്ല. അപ്പോൾ നമുക്കിനി അരച്ചെടുക്കാം. ടടാ, അപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിനൊക്കെ അരച്ചെടുത്താൽ മതിയാവും. ഭയങ്കരമായിട്ടങ്ങ് അരഞ്ഞൊന്നും പോകണ്ട. ഇനിയിപ്പോൾ നമുക്ക് ബാക്കി പരിപാടി നോക്കാം. ഇനിയിപ്പോൾ നമ്മൾ തേങ്ങയൊക്കെ നേരത്തെ വഴറ്റിയില്ലേ, ആ ഒരു പാനാണ്. അത് കഴുകൊന്നും വേണ്ട. അതിലേക്ക് നമുക്ക് ഇനി 1 സ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ അരച്ച് വെച്ചേക്കുന്ന ഒരു അരപ്പിട്ട് കൊടുക്കാം. ചെറിയൊരു ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്നുകൂടെ ആ ഒരു എണ്ണയിലൊന്ന് വഴറ്റി കൊടുക്കാം. എന്നിട്ടാണ് നമ്മുടെ മെയിൻ താരം ചിക്കൻ. കൈ ഇപ്പോൾ പൊള്ളിയന്. അപ്പോൾ നമ്മുടെ ചിക്കനാണല്ലോ ഇതിലെ മെയിൻ താരം. ഒരു 10-15 പീസൊക്കെ ഉള്ളൂ.
അതിട്ട് കൊടുക്കാം. ഇനി ഈ മസാലയും ഇതും കൂടെ ആയിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ചിക്കന് ഒന്ന് കളറൊക്കെ മാറി വരുമ്പോൾ നമുക്ക് അരി കൂടെ ചേർക്കാം. ഒരു ഗ്ലാസ് അരിയാണ് എടുത്തേക്കുന്നത്. ആ ഒരു കണക്കിനാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ആ ചിക്കനൊക്കെ ഉണ്ടോ ചെറുതായിട്ട് വെള്ള കളറൊക്കെ ആയിട്ടുണ്ട്. മൊത്തത്തിൽ ആ ചിക്കനിലൊക്കെ അതൊന്ന് കോട്ടായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് അരിയാണ് എടുത്തേക്കുന്നത്. ജീരകശാല റൈസാണ് എടുത്തേക്കുന്നത്. ബിരിയാണിയൊക്കെ വയ്ക്കുന്ന കുഞ്ഞരിയില്ലേ, അതാണ് ഞാൻ എടുത്തേക്കുന്നത്. പുലാവ് ശരിക്കും ബസ്മതി റൈസിലൊക്കെയാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ ഈ ഒരു റൈസിൽ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി വെക്കണേ. ഇതിലുണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ചിലപ്പോൾ ഇച്ചിരി കുഴഞ്ഞൊക്കെ പോവും, എന്നാലും ടേസ്റ്റ് നല്ല അടിപൊളിയാണ്. ബസ്മതി റൈസിനെക്കാട്ടി എനിക്കിപ്പം ഈ ഒരു റൈസിനോടാണ് ഇഷ്ടം. അപ്പം ഈ ഒരു അരിയിലുണ്ടാക്കുമ്പോൾ ഒരു വേറൊരു മണമൊക്കെയാണ് പുലാവിന്. അതൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി ഇപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ തീയെന്ന് വെച്ചിട്ട് ഇളക്കി കൊടുത്താൽ മതിയേ. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ വെള്ളം ഒഴിക്കും. വെള്ളം ചൂടുവെള്ളമാണ് ഒഴിക്കേണ്ടത്. തിളപ്പിച്ച വെള്ളമാണ് ഒഴിക്കേണ്ടത്. അപ്പോഴായിരിക്കും റൈസിനൊക്കെ ആ ഒരു ടേസ്റ്റ് കിട്ടുന്നത്. അപ്പം ചൂടുവെള്ളം തന്നെ ഒഴിക്കുക. ചൂടുവെള്ളം ഈ ഗ്ലാസ്സിനാണ് ഞാൻ അരി അളന്നത്. അപ്പോൾ ആ ഒരു അളവിൽ തന്നെ ചൂടുവെള്ളം 2 ഗ്ലാസ്. നല്ല ചൂടുണ്ട് വെള്ളം. അതുകൂടെ ഒഴിച്ചിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇതിൽ ഒരു കാര്യം വിട്ടുപോയി, ഇതുവരേക്കും ചേർത്തില്ല. ഉപ്പിടാതിരുന്നത് എങ്ങനെയാണ്? ഉപ്പ് വേണ്ടേ ഇതിൽ? ഞാൻ ആ കാര്യം മറന്നുപോയി. അപ്പോൾ ഉപ്പിട്ട് കൊടുക്കാം. വെള്ളത്തിലൊരു ഉപ്പ് ഇച്ചിരി ഒന്ന് നല്ലോണം നിന്നാലായിരിക്കും ചോട്ടിലൊക്കെ നല്ലോണം പിടിക്കുന്നത്. അപ്പോൾ ആദ്യം കുറച്ച് ഉപ്പ് ചേർത്തൊന്ന് നോക്കിയിട്ട് പിന്നെ രണ്ടാമതൊക്കെ ചേർക്കാം. ഉപ്പ് കൂടിപ്പോയാൽ ഒന്നും ചെയ്യാക്കൂല. എനിക്കാണെങ്കിൽ ഈയിടെയായിട്ട് ഞാൻ എന്ത് കറി വെച്ചാലും ഉപ്പ് കൂടിപ്പോവും ഈയിടെയായിട്ട്. അതുകൊണ്ട് ഞാൻ നോക്കിയേ ചേർക്കുള്ളൂ. ഒന്നെങ്കിൽ ഉപ്പ് കുറയും, അപ്പോൾ ഞാൻ ഇച്ചിരി കൂടെ ഉപ്പിടും, അപ്പോൾ ഉപ്പ് കൂടും. അതാണ് ഇപ്പോഴത്തെ ഒരവസ്ഥ. അതുകൊണ്ട് ഉപ്പ് ഇച്ചിരി നോക്കിയിട്ടിട്ടാൽ മതിയേ. നമ്മൾ ഈ തേങ്ങ അരച്ച് ഈ ചോറ് വയ്ക്കുന്നതുകൊണ്ട് തന്നെ ചോറ്റിലൊക്കെ നല്ല തേങ്ങയുടെ ഒരു ടേസ്റ്റ് വരും. തേങ്ങയുടെയും മല്ലിയിലയുടെ ടേസ്റ്റ് ശരിക്കും ഇത് കുറവാണ്. കുറച്ചുകൂടെ മല്ലിയില വേണമായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. അത്രയുള്ള പരിപാടി. വെന്ത് കഴിയുമ്പോൾ നല്ല തൈര് സാലഡുമായിട്ട് കൂട്ടി കഴിക്കുക. ഇത്രയുള്ള പരിപാടി. ഇതിൽ ചിക്കൻ ചേർത്തില്ലെങ്കിലും ഈ റൈസ് മാത്രം ഉണ്ടാക്കിയാലും ആ ഒരു തേങ്ങയൊക്കെ അരയ്ക്കുന്നതുകൊണ്ട് തന്നെ ആ ഒരു ചോറിന് നല്ലൊരു തേങ്ങയുടെയൊക്കെ ഒരു ടേസ്റ്റ് വരും. പിന്നെ ചിക്കനോട് ഇടുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും. എപ്പോഴും നമുക്ക് ചിക്കൻ ഇച്ചിരി ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലേ. അപ്പോൾ അതുപോലെ തന്നെ ഇതിലും ചിക്കൻ ഇടുമ്പോൾ കുറച്ചുകൂടെ ഒരു ടേസ്റ്റ് വരും. ചിക്കൻ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അല്ലാതെ ഉണ്ടാക്കി നോക്കാം. അപ്പോൾ നമ്മുടെ പുലാവ് അവിടെ ഇരുന്ന് വേവട്ടെ. വേവുമ്പോഴത്തേക്കും നമുക്ക് സാലഡൂടെ ഉണ്ടാക്കണം. സാലഡൂടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ വേറെ കറിയൊന്നും വേണ്ട. വേണമെങ്കിൽ വേറെ കറിയൊക്കെ ഉണ്ടാക്കാം. ഞാൻ പിന്നെ ഇനി ഇതിൻ്റെ പുറകെ വേറെ കറി ഉണ്ടാക്കാറില്ല. സാലഡ് കൂട്ടി കഴിക്കും. നല്ല അടിപൊളിയാണ്. അങ്ങറ്റത്തെ ഒരാളിരിക്കുന്നുണ്ട്. അങ്ങ് സെറ്റിയുടെ അറ്റത്ത് ഒരു കണക്കിന് പറഞ്ഞ് അവിടെ പിടിച്ചിരുത്തുകയാണ് അവന്. ഇപ്പം ഇനി എത്തും. അവന് ഈ ക്യാമറയും കാര്യങ്ങളൊക്കെ കാണുമ്പോഴേ അതിലൊക്കെ ഒന്ന് പിടിക്കണം, ഒന്ന് തൊടണം, അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെയാണ്. അപ്പം ഞാൻ ഒരു കണക്കിന് പറഞ്ഞ് അവിടെ ഇരുത്തിയൊക്കെയാണ്. അപ്പം അങ്ങനെ അതൊരു മീഡിയം ഫ്ലെയിമിലിട്ട് വേവിക്കുക, എന്നിട്ട് കഴിക്കുക. അത്രേ ഉള്ളൂ. ദേ വരുന്നുണ്ട് കേശക്കുട്ടൻ. ഹായ് പറഞ്ഞോ. സുഖോണ സുഖോണ. ഓക്കെ ബൈ. നമ്മൾ പുലാവ് ടേസ്റ്റ് ചെയ്യുമ്പോൾ കാണാൻ നോക്കാം. ഓക്കെ ശരി. പെർഫെക്റ്റ്. ഓക്കെ. അരിയൊന്നും വെന്തിട്ടില്ല, ഇനിയും വേവാനുണ്ട്. കല്ലുപോലെ അടക്കുകയാണ്. ചിലപ്പം ഞാൻ ചിലപ്പോഴൊക്കെ ഉണ്ടാക്കുമ്പം കുഴഞ്ഞു പോവാറുണ്ട്. അപ്പോൾ ചിലപ്പോൾ കുഴഞ്ഞു പോവും, എന്നാലും കുഴപ്പമില്ല. ടേസ്റ്റൊക്കെ അടിപൊളിയായിരിക്കും. അപ്പോൾ അതാ നമ്മുടെ പുലാവ് റെഡി ആയിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് കുഴഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഇത് ഈ റൈസ് ആയതുകൊണ്ട് ചിലപ്പോൾ കുഴയുമെന്ന്. ബസ്മതി റൈസ് ആണെങ്കിൽ ഇത്രയും കുഴയില്ല. ഇതിൽ കുഞ്ഞ് റൈസല്ലേ, അതുകൊണ്ടാണ്. പക്ഷെ തണുക്കുമ്പോൾ അങ്ങ് റെഡി ആയിക്കോളും. ഉണ്ടോ, ചെറുതായിട്ടൊന്ന് ഇങ്ങനെ കട്ടയ്ക്കായിട്ടുണ്ട്.
ചിക്കനൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. ആ റൈസ് വേവുന്ന സമയം മതിയല്ലേ, വലിയ വേവൊന്നും ഇല്ലല്ലോ ചിക്കന്. ഒരു ലൈറ്റ് ഗ്രീൻ കളറാണല്ലേ. കാണാൻ വലിയ ലുക്കില്ലെന്നേ ഉള്ളൂ, കഴിക്കാനൊക്കെ അടിപൊളിയാണ്. കാണാൻ ഭയങ്കര കളറൊന്നും ഇല്ലെന്ന് കരുതി നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, അടിപൊളി ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇനിയിപ്പോൾ നമുക്കൊരു പാത്രത്തിൽ കുറച്ച് റൈസ് എടുക്കാം. കണ്ടോ, തരാം, കേശുവിന് തരാം. ഇനി ഇതിലോട്ട് സാലഡ്, ക്യാരറ്റും തക്കാളിയും അതിലിടാത്ത പച്ചക്കറിയും കൂടെ ഇതിലിട്ടിട്ടുണ്ട്, എല്ലാം ഇട്ടിട്ടുണ്ട്. സാലഡ് ഇവിടെ സൈഡിൽ വയ്ക്കാം. പിന്നെ പപ്പടമൊക്കെ ഉണ്ടെങ്കിൽ പപ്പടമൊക്കെ എടുക്കാം, അച്ചാറുണ്ട് അതെടുക്കാം. അതൊന്നും ഇപ്പം എൻ്റെ അടുത്തില്ല. പിന്നെ ഇപ്പം ടേസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മുടെ പുലാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഒരു ലൈറ്റ് കളർ വന്നിട്ടുണ്ട്, ഒരു പച്ച, ആ ഒരു പുതിനയുടെയൊക്കെ. സാലഡും എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ കഴിച്ചു നോക്കാം. കേശുവിന് വേണ്ടേ? ഉണ്ട്. എന്താ വേണം? ഓ, അത് നമുക്ക് ഇതാക്കാം. ചൂടുണ്ട് ചെറിയ. ചിക്കനൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. അത് ആ റൈസിൻ്റെ കൂടെ കിടന്ന് നല്ലോണം വെന്തോളും ചിക്കൻ. ഇനി ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ. കൊള്ളാമോ? സൂപ്പർ. യമ്മിയാണെന്ന് പറ. യമ്മി, സൂപ്പർ, സൂപ്പർ. നല്ല ടേസ്റ്റ് ഉണ്ട്. റൈസ് നല്ല ടേസ്റ്റ് ഉണ്ട്. ചിക്കൻ പിന്നെ ഭയങ്കര മസാലയും ചേർക്കാത്തതുകൊണ്ട് പ്ലെയിൻ ആയിട്ടുള്ള ടേസ്റ്റാണ്. റൈസിൽ എരിയൊക്കെ ഉണ്ട്, ചെറിയൊരു എരി. നമുക്ക് കുറച്ച് ചിക്കനൊക്കെ ഉള്ളപ്പോൾ എളുപ്പം തട്ടിക്കൂട്ടാൻ പറ്റിയൊരു ഐറ്റമാണ്. എളുപ്പമല്ലേ ഉണ്ടാക്കാൻ. അപ്പോൾ നമ്മളിതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും. നല്ല വിശപ്പുണ്ട്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. നല്ല അടിപൊളി ഡിഷാണ്. ഭയങ്കര മൈൽഡായിട്ടുള്ളൊരു ഫ്ലേവറൊക്കെ വേണം. പിന്നെ പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ. കേശോടെ ഇരുന്ന് വെള്ളം കുടിക്കണം. ബൈ ഓട്. ഓ ബൈ. ഇനി പുതിയ വീഡിയോ ആയിട്ടാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ബൈ.